ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചലഞ്ച് സ്നീസിംഗ് ചലഞ്ച് ആണ്. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ടിഷ്യൂ ഉണ്ട്, ടിഷ്യൂവും പിന്നെ ബഡ്സും ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ബഡ്സ് ഇവിടെ പൊരിഞ്ഞ പോരാട്ടം അറിയും ഗൈസ്. അപ്പൊ ഇതില് ചേട്ടായി ജയിക്കുകയാണെങ്കിൽ ഞാൻ ചേട്ടായിക്ക് 50 റിയാൽ കൊടുക്കും. അനുമോടി ജയിക്കുകയാണെങ്കിൽ ഞാൻ അവൾ 50 റിയാൽ വരുമ്പോൾ ഞാൻ അവൾക്ക് 500 കൊടുക്കുന്നു. കിടക്കുന്ന ആള് ഇത് കൊടുക്കുക. അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് പോകാം, സ്റ്റാർട്ട് ചെയ്യാം. ഇത് ടൈമർ വെച്ചിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. ടൈമർ ഓണാക്കി വെക്കും. ഏറ്റവും കൂടുതൽ നേരം തുമ്മുന്നത് ആരാന്ന് നോക്കും. അപ്പോൾ നമുക്ക് ഞാൻ ടിഷ്യൂ ആണ് എടുക്കുന്നത്. ടിഷ്യൂ എടുത്ത് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചുരുട്ടുന്നു. ഇങ്ങനെ ഞാൻ ചുമ്മാ ചുരുട്ടുന്നു ഏതെങ്കിലും ഒരു ആകൃതിയിൽ. പക്ഷെ ഇങ്ങനെ നമ്മളിങ്ങനെ ചുരുട്ടുമ്പോൾ നമ്മൾ തള്ളവർ ഉപയോഗിക്കാൻ ചുരുട്ടണം. അങ്ങനെയാ ശരിക്കും തണുപ്പ് ഉപയോഗശൂന്യമാണ്. അതൊക്കെ ആരാണ് കള്ളത്തരം പറയണത്, ആരാണ് അങ്ങനെ കാണിക്കുന്നതൊക്കെ ഇവർക്കറിയാം. ഓക്കെ, ടൈമർ ഓണാക്കി വിടും. ഓക്കെ ഗൈസ്, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എന്റെ തുമ്മല് പോയി തുമ്മ വന്നായിരുന്നു. അയ്യോ എന്റെ കണ്ണ് നിറഞ്ഞു. കൊണ്ടു തുമ്മല് കളഞ്ഞ് നന്നായിട്ട് തുമ്മ വന്നായിരുന്നു. അനുമോട് ഇപ്പൊ തന്നെ തോൽവി സമ്മതിച്ചിരിക്കുന്നു. കണ്ണ് പറയണ കണ്ടോ, കണ്ണ് ഭയങ്കര ജലദോഷം പിടിച്ചു. പക്ഷെ തുമ്മുന്നില്ലേ, കൊച്ചിങ്ങനെ തുമ്മുന്ന സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാം തുമ്മി പോവാ. അയ്യോ, ദേഹം മൊത്തം കുളിര് വരുന്നു. ഇപ്പൊ ഞാനാണ്ട ലീഡ്. ഈ 59 സെക്കൻഡ് ഞാൻ മാത്രം തുമ്മിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും തുമ്മുന്നില്ല കഴിച്ചു. ഞാനിപ്പോ 19 ഇത് കൂടി ചലഞ്ചൊക്കെ എന്റെ മൂക്കൊക്കെ അവിടെ പറ്റി ഇടിച്ചിട്ട് തിരിച്ചു വരാം. ഹൗസ് ഹോൾഡർ പിറക്കി വിടും. അയ്യോ, നല്ല നീറ്റിലിങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ തുമ്മുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു മുളക് പൊടിയോ കുരുമുളക് പൊടിയോ അതിന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അയ്യേ ഞാൻ എന്റെ ആയുധത്തിന് മൂർച്ച കൊടുന്നു ഗൈസ്. പണ്ട് വിളക്കത്തിരി ഉണ്ടാക്കുന്ന അറിയോ, അതുപോലെ കണ്ടോ, നല്ല സുഖമായിരിക്കും.
എന്നാണ് ഞാൻ ഒറ്റ തുമ്മല തുമ്മിയോളൂ. എത്ര തുമ്മി? രണ്ട് തുമ്മല്. രണ്ട് തുമ്മല്. ഞാൻ ഒന്നോട് തുമ്മിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ജയിക്കും. ഞാൻ ഒരു 100-120 തുമ്മലൊന്നുമില്ല. ഗൈസ് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണേ. ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. എന്റെ കണ്ണൊക്കെ നിറഞ്ഞോട്ടോ. ഞാൻ ഇപ്പൊ തന്നെ തോന്നുന്നു. ഞാൻ തുമ്മി. ചുമക്കുന്നില്ല. എല്ലാവർക്കും അത് തുമ്മല വരുന്നത്. എനിക്ക് ചുമ വന്നിട്ടാണ് തുമ്മല വരുന്നത്. ഐസ് കണ്ടോ? എൻ്റെ കണ്ണുകൾ നോക്കൂ. എൻ്റെ കണ്ണുകളിൽ വിജയത്തിന് തീഷ്ണത കാണാൻ പറ്റുന്നുണ്ടോ? തുമ്മട്ടെ. എനിക്ക് തുമ്മാൻ ഒരു മടിയില്ല. 2 പ്രാവശ്യം തുമ്മിട്ടതോ? ടിഷ്യൂ മുഴുവൻ ഞാൻ തീർക്കുന്നത്. ഓ എൻ്റെ അമ്മയെ ജലദോഷം പിടിച്ചു. നമ്മളോട് വളരെ സ്നേഹമുള്ള സബ്സ്ക്രൈബർ വളരെ സ്നേഹമുള്ള സബ്സ്ക്രൈബർ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വീഡിയോസിൻ്റെ അടിയിൽ പ്ലീസ് അക്ക പ്ലീസ് സ്നീസിങ് ചലഞ്ച് ചെയ്യക്ക എന്ന് പറഞ്ഞ് എപ്പോഴും റിക്വസ്റ്റ് ചെയ്തു, ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആ കൊച്ചിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എൻ്റെ ഓരോ തുമ്മലും താങ്കൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഞാൻ. എന്താ ഭയങ്കര നമ്മൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു കേട്ടോ അത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്, ഇത് ഡബിൾ സ്റ്റാർട്ട് വരുന്നില്ല തുമ്മൽ, സിംഗിൾ ആയിട്ട് വരുന്നത്. 2 എണ്ണാക്കിയിട്ട് കാണാൻ രസമാണ്, പടപടാന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ. ഇതിപ്പം വ്യക്തമായ ഇടവേളകളുണ്ടാകും. ഈ തുമ്മല് ചുമ ഒന്നും എങ്ങനെ വരുന്ന ചോദിക്കില്ല, അതൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. ഇല്ല തുമ്മനെ വന്നിട്ട് തുമ്മാരിക്കോട്ടല്ലോ. സുഖമാണോ? അത് സുഖ അതുവരെ എങ്ങനെയുണ്ട്? എന്നെ നടക്കോ? പേന വേണോ? അയ്യോ ഗൈസ് ജലദോഷമായിട്ട് കേട്ടോ, ജലദോഷമായിട്ടുണ്ട്. ഐ വിൽ ട്രൈ മൈ ബെസ്റ്റ്. അയ്യോ അയ്യോ ചീറ്റി പോകുന്നു ഗൈസ്, ചീറ്റി പോകുന്ന വലിയ പ്രശ്നം ഗൈസ്. അതുപോലെ ഇടയ്ക്ക് പോയി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്, കഴുകി ഗൈസ്. അപ്പൊ ഞാൻ ഒന്ന് ബഡ്സ് എടുത്തിട്ടുണ്ട്. ടിഷ്യൂ അത്ര എഫക്റ്റീവ് അല്ല, ബഡ്സ് നമുക്ക് നോക്കാം. ബഡ്സ് ഒക്കെ നോക്കാം. എനിക്ക് ടിഷ്യൂ വെച്ചപ്പോഴേ തുമ്മൽ വരുന്നുള്ളൂ, ബഡ്സ് ഒക്കെ തുമ്മൽ വരുന്നേ ഇല്ല. പൊന്നൂസ് ജയിച്ചു. പൊന്നൂസിന് 50 റിയാല് പ്രൈസ്. അയ്യോ അവിടുന്ന് പുറപ്പെടലുണ്ട്, പക്ഷെ വന്നില്ല ഇവിടെ. അയ്യോ നൈസ് കളി കേട്ടോ. ഈ സ്കൂളിലൊക്കെ പോകുമ്പോൾ അടിയൊക്കെ ഉള്ളപ്പോഴേ 2 തവണ ഇങ്ങനെ എത്തി തുമ്മിയാൽ മതി. അപ്പം മൂക്കൊക്കെ അടഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞ് പനിയാ സ്കൂളിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ ലീവ് ഇട്ടാൻ ചാൻസ് ഉണ്ട്.
ഗൈസ് ഒരുപാടെണ്ണം ചീറ്റി പോകുന്നുണ്ട് ഗൈസ്. അയ്യോ ഒത്തിരി ചീറ്റി പോകുന്നു. അയ്യോ ഭയങ്കരമായിട്ട് ജലദോഷമാകുന്നുണ്ട് കേട്ടോ. നിർത്തുക. ഇതിപ്പോ സിംഗിൾ ചലഞ്ച് എടുത്താൽ മതിയായിരുന്നു ഗൈസ്. 2 പ്രാവശ്യം ഇല്ലായിരുന്നു. കുറെ തുമ്മി. ഇപ്പൊ എത്ര തുമ്മി ഞാന്? 3 തുമ്മല് തുമ്മി. ഞാൻ അവിടെ 3 തുമ്മി നോക്കില്ലാണ്ടിരിക്കുക ഇവിടെ. പറ്റില്ല തന്നെ എനിക്ക് നോക്കി ജലദോഷം പിടിച്ചു. ഞാൻ പക്ഷെ തുമ്മു. വിജയിപ്പിച്ചു ഞാന്. അപ്പൊ നമുക്ക് തൽക്കാലം നിർത്താൻ കഴിച്ചു. കാരണം ജലദോഷം ആയി. അപ്പം സ്നീസിങ് ചലഞ്ച് ചെയ്യോ എന്ന് ചോദിച്ച കുട്ടി സ്നീസിങ് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഒരു മിനിറ്റ്. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിലുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം. പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പം അങ്ങനെയുള്ളവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം അല്ലേ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ പുതിയ എന്തെങ്കിലും ചലഞ്ചുകൾ ഉണ്ടെങ്കിൽ, നിങ്ങൾ സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്ക് പറ്റുന്നതാണ് നമുക്ക് ചലഞ്ച് ചെയ്യാം കേട്ടോ അതൊക്കെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ മുമ്പോട്ട് ഏതൊക്കെ തരത്തിലുള്ള വീഡിയോ ചെയ്യണം, എങ്ങനത്തെ കണ്ടന്റുകളാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ മാക്സിമം അങ്ങനെയുള്ള കണ്ടന്റുകളെ കുറിച്ച് വീഡിയോ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ചലഞ്ചിൽ ചേട്ടായി വിജയിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ 50 റിയാൽ ചേട്ടായിക്ക്. 50 റിയാൽ മൊത്തം നമ്മൾ ബിരിയാണി മേടിച്ചില്ല, ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ അടുത്ത ദിവസം വേറെ നല്ലൊരു ചലഞ്ചുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എൻ്റെ 500 50 റിയാൽ 500 അവക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ് 500 എൻ്റെ ഉണ്ട്, 50 റിയാൽ എൻ്റെ ഉണ്ട്. ടാറ്റ ബൈ ബൈ.